ഇവിടുത്തെ റോഡൊക്കെ നല്ലതുപോലെ അപകടമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, വണ്ടി പോകുന്ന സ്ഥലങ്ങളൊക്കെ. പുള്ളിക്കാരന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അതാണ് ഇങ്ങനെ ഓടിക്കുന്നത്. പക്ഷെ എൻ്റെ നെഞ്ചാണ് കേട്ടോ ഇടിക്കുന്നത്. റോഡുകളൊക്കെ നോക്കി പോകുന്ന സ്ഥലം കണ്ടോ. ഞാൻ ടയറിൻ്റെ ഭാഗം കാണിച്ചാൽ ടയർ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റിസ്ക് ആണ് ഇതിലൂടെ വണ്ടികളൊക്കെ പോകുന്നത്. ഇത് ഹൈ ലോഡ് വണ്ടിയാകുമ്പോൾ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്, പുള്ളിക്കാരൻ ഇടയ്ക്ക് വിളിക്കും എന്നെ. ഉറങ്ങുന്ന വേറെ ഒന്നുമല്ല, നമുക്കൊരു എന്താ പറയുക, തലയൊക്കെ പിടിച്ച പോലെ കേട്ടോ. നല്ലതുപോലെ ഫ്രീസായ രീതിയിലാണ് അവസ്ഥയുള്ളത്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ മനോഹരം കേട്ടോ. കണ്ടോ റോഡ് കണ്ടോ. കാരണം വലിയ വണ്ടിയാണ്, നിങ്ങൾക്ക് ചിന്തിക്കാം ഒന്ന് ചെരിഞ്ഞു പോവുകയാണെങ്കിൽ അപകടമാണ്. ഒരു വണ്ടി ഇപ്പം മഞ്ഞിൻ്റെ അടിയിൽ കണ്ട്, മഞ്ഞിൻ്റെ അടിയിൽ പൊളിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് വന്ന് വീണ വണ്ടിയാണ്. കുറേ നാളായി യാത്രകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക.